ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റെഡ് വെൽവെറ്റ് കേക്കാണ്. ആദ്യം തന്നെ കേക്കിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കേക്ക് നന്നായി വെച്ച് ചെയ്യുക. ഇനി ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിംഗ് ആയി ബ്ലൂബെറി ക്രഷും വൈറ്റ് ചോക്ലേറ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ലെയറിലും സെയിം പ്രോസസ് തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്നിച്ച് തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള ഡിസൈനുള്ള സ്ക്രാപ്പർ വെച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ കറക്കി കൊടുത്താൽ നല്ല ഡിസൈൻ കിട്ടും.
കേക്ക് ഫൈനൽ കോട്ട് കൊടുത്ത് നന്നായി ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്യുക. എന്നിട്ട് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് കേക്ക് ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. കേക്ക് ഐസിങ് ചെയ്യുന്നതിന് മുന്നേ കേക്കിൻ്റെ മുകളിൽ നിന്നും ഒരു പീസ് മുറിച്ചെടുത്ത് ചൂടാക്കി മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് അരിപ്പ് വെച്ച് കേക്കിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കേക്കിൻ്റെ സൈഡിലായി ഫ്ലവർ വരച്ച് കൊടുക്കാം. റോസറ്റ് ആൻഡ് നോസിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നോസിലിൻ്റെ നമ്പർ 100N2. ഇനി ഫ്ലവറിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഷുഗർ ബോൾ ഇട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്നിച്ച് തൊട്ടടുത്തുള്ള ബെല്ലൈക്കും ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന ഈ വീഡിയോയിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.